അടുത്ത റിസോർട്ട്. ഇത് ഒരു കോഡ് ആൾട്ടർനേറ്റ് ആർക്കുകളിൽ ഉണ്ടാക്കുന്ന ആംഗിള് സപ്ലിമെന്ററി ആയിരിക്കും. ഒരു ഞാണ് ആൾട്ടർനേറ്റ് ആർക്കില് ആൾട്ടർനേറ്റർ പൂരക ചാപം അതിലുണ്ടാക്കുന്ന ആംഗിളുകൾ സപ്ലിമെന്ററി ആയിരിക്കും, അനുപൂരകമായിരിക്കും, 180 ആയിരിക്കും രണ്ടും കൂടെ ചേരുന്നത് എന്നാണ്. അപ്പോ ഇതാണ് ഒരു കോഡ് എടുത്തു എ ബി. ഇത് ഇവിടെ ഉണ്ടാക്കുന്നു ആൾട്ടർനേറ്റ് ആർക്കിൽ, ഇവിടെ ഒരാംഗിൾ ഉണ്ടാക്കുന്നു. ഈ രണ്ടാംഗിളും ഇതും ഇതും കൂടെ 180 ആണ്, അതാണ് റിസൾട്ട്. ഈ രണ്ടാംഗിൾസും അനുപൂരകമാണ്, സപ്ലിമെന്ററിയാണ്. ഈ രണ്ടാംഗിൾ കൂടെ കൂട്ടുമ്പോ നമുക്ക് 180 കിട്ടും, 180 കിട്ടും. ഇത് നമ്മൾ പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് പ്രൂവ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ റിസൾട്ടിനോട് ചേർന്ന് നമുക്ക് രണ്ടു മൂന്ന് റിസൾട്ട് പറയാൻ പറ്റും. ഇത് നമ്മൾ പ്രൂവ് ചെയ്യുന്നത് ഇതിന്റെ സെൻട്രൽ ആംഗിൾ കണ്ടിട്ട് 180 മൈനസ് സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിട്ടാണ് നമ്മളത് പ്രൂവ് ചെയ്യും. അതായത് കോണെടുത്തു എ ബി, സെൻട്രൽ ആംഗിൾ ഇതാണ്, ഇതാണ് സെൻട്രൽ ആംഗിൾ സി. നമുക്ക് ഇവിടെയുള്ള ആംഗിൾ ഈ ആംഗിൾ ഇതാണ് കണ്ടുപിടിക്കുന്നത്. ഈ ആംഗിൾ കണ്ടുപിടിച്ചിട്ട് പിന്നെ അതിനുമായിട്ട് ചേർക്കുക ചെയ്യുന്നു. അപ്പൊ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇത് നമ്മൾ ചെയ്യുന്നത്, ഈ ആംഗിൾ എന്ന് പറയുന്നത് അത് 180 മൈനസ് സി ബൈ ടു എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. 180 മൈനസ് സി ബൈ ടു, 180 മൈനസ് സി ബൈ ടു എന്ന് പറഞ്ഞ സി ബൈ ടു എന്ന് പറഞ്ഞ ഇതാണ് ഈ ആംഗിൾ. അപ്പൊ 180 മൈനസ് ഈ ആംഗിൾ, അപ്പൊ 180 മൈനസ് ഈ ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും സപ്ലിമെന്ററി ആയാലും രണ്ടും കൂടെ ചേരുമ്പോൾ 180 വരും. ഇത് 180 മൈനസ് സി ബൈ ടു, ഇത് സി ബൈ ടു, രണ്ടും കൂടെ ചേരുമ്പോൾ 180 സപ്ലിമെന്ററി ആയി. അപ്പൊ അത് സപ്ലിമെന്ററി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ആംഗിൾ 180 മൈനസ് ഈ ആംഗിൾ എന്ന് പറയാം. ഈ ആംഗിൾ 180 മൈനസ് ഹാഫ് സെൻട്രൽ ആംഗിൾ സി ബൈ ടു എന്ന് വേണമെങ്കിൽ പറയാം. അത് എക്സാമിനേഷന്റെ ഏത് രീതി പറയുന്ന അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകും അത്രയും. അപ്പൊ ഇവിടെ ഇത് നമുക്ക് പ്രൂവ് ചെയ്യണം, ഈ ആംഗിൾ എത്രയാണെന്ന് കാണണം. ഇത് 180 മൈനസ് സി ബൈ ടു എന്നൊന്ന് പ്രൂവ് ചെയ്യും. ഇത് ആംഗിൾ സി ആണ്, സെൻട്രൽ ആംഗിൾ സി ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനും ചെയ്യുന്നത് ഈ ലൈനിന് യോജിച്ച് സപ്പോസ് ബി സി സി പോയിന്റ് ബി സെന്ററോ ഈ ഒ പി എന്നുള്ളത് ജോയിൻ ചെയ്യും. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് ട്രയാങ്കിൾ, ഇങ്ങനെ രണ്ട് ട്രയാങ്കിൾ, അതായത് ഒ എ പി ട്രയാങ്കിൾ, ഒ എ പി ഉണ്ട്, ട്രയാങ്കിൾ ഒ ബി പി ഉണ്ട്. ഇതിനകത്തില് ഈ ആംഗിളും ഈ ആംഗിളും തുല്യമാണ്. ഈ രണ്ട് റേഡിയസിന്റെ ഓപ്പോസിറ്റിൽ വരുന്ന ആംഗിൾസ് എന്നുള്ള രീതി. അപ്പൊ അത് എക്സ് എന്ന് കൊടുക്കും. അതേപോലെ ഈ ആംഗിളും ഈ ആംഗിളും തുല്യമാണ്, അത് വൈ എന്ന് കൊടുക്കും. ഇനി ഇവിടെ ഒരു ക്വാഡ്രിലാറ്ററൽ ഉണ്ട്, ചതുർഭുജം ഒ എ പി സി. ഇതിന്റെ നാല് ആംഗിളും കൂടെ ചേരുമ്പോ 360 ആണ് നമുക്കറിയാം. അപ്പൊ ഈ എക്സ് ഈ എക്സ് ഈ വൈ ഈ വൈ പിന്നെ ഈ സി ഇതുകൂടെ ചേരുമ്പോഴത്തേക്ക് 360 ആവും, 360. അപ്പൊ അത് ഏതാണ് നമുക്ക് എത്ര ചെയ്യാൻ പറ്റും? സോ ദിസ് ഇവിടെ നമുക്ക് എക്സ് എക്സ് വൈ വൈ സി എ. അപ്പൊ എത്ര വരും? എക്സ് പ്ലസ് വൈ പ്ലസ് സി ഇസ് ഈക്വൽ ടു 360. അപ്പോ 2x പ്ലസ് 2y ഈക്വൽ ടു 360 മൈനസ് സി സി എന്ന പറഞ്ഞു. അപ്പോ നമുക്ക് 2 ഇൻ ടു എക്സ് പ്ലസ് വൈ ഇസ് ഈക്വൽ ടു
360 minus e, or x plus y is equal to 360 minus e divided by 2. Appo adu 180 minus e by 2. അതായത് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് ഈ ആംഗിൾ, ഈ രണ്ടും കൂടെ ചേരുന്നതാണല്ലോ ഈ കോഡ് ഈ ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ, അതാണ് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത്. ആ എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് 180 മൈനസ് സി ബൈ ടു, സി സെൻട്രൽ ആംഗിൾ ആണ്, 180 മൈനസ് സി ബൈ ടു. അപ്പൊ ഇത് ഈ ആംഗിൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ആയാലും എല്ലാം ഒന്ന് തന്നെയാണ്. ഇത് നമുക്ക് ഇങ്ങനെ കിട്ടി, ഈ 180 മൈനസ് സി ബൈ ടു എന്ന് കിട്ടി ഒരു റിസൾട്ടാണ്. 180 മൈനസ് സി ബൈ ടു എന്ന് പറയുമ്പോ അത് നമുക്ക് അറിയാം ഈ ആംഗിൾ ആണ്, ഈ ആംഗിൾ ഇത് സി ബൈ ടു, ഇത് 180 മൈനസ് സി ബൈ ടു. അപ്പൊ ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോ 180 മൈനസ് സി ബൈ ടു പ്ലസ് സി ബൈ ടു വിച്ച് ഇസ് 180, അപ്പൊ സപ്ലിമെന്ററി ആയി അനുകൂലകമായി അല്ലേ. അപ്പോ ഇത് രണ്ടും അനുകൂലകമെന്ന് കിട്ടി, സപ്ലിമെന്ററി എന്ന് കിട്ടി. ഈ സെൻട്രൽ ആംഗിളിൽ നിന്ന് 180 മൈനസ് ഹാഫ് സെൻട്രൽ ആംഗിൾ എന്ന് ഈ ആംഗിളിൽ നിന്ന് നമുക്ക് കിട്ടി. എല്ലാം അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന റിസൾട്ടുകളാണ്. അപ്പോ എക്സാമിനേഷൻ എങ്ങനെ ചോദിക്കുന്നു ആ രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതാണ് ഇതാണ് നമുക്ക് ഈ റിസൾട്ട് നമുക്ക് അവിടെ കിട്ടുന്നത്. അപ്പോ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട റിസൾട്ടുകളാണ്. ഒരു കോഡ് ആൾട്ടർനേറ്റ് ആംഗിൾസ് ആർക്കുകളിൽ ഉണ്ടാക്കുന്നു, ആംഗിൾസ് സപ്ലിമെന്ററി അനുകൂലകം 180 ആണ് രണ്ടും കൂടെ ചേരുന്നത്. ഇനിയും ഒരു ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അതിൽ സെൻട്രൽ ആംഗിളിന്റെ പകുതി, സെൻട്രൽ ആംഗിളിന്റെ പകുതി. ഇനി ഇതിനകത്ത് നമുക്ക് വേറെ കൂടെ നോക്കുമ്പോൾ പറയാം ഈ ആംഗിൾ നോക്കി, ഇത് ആംഗിൾ ഡി വി, ഈ ആംഗിൾ ഡി വി, ഇത് സി എ, ഈ ആംഗിൾ ഒപ്പം ആംഗിൾ ഡി എ. ഈ മൊത്തം ആംഗിൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 360 മൈനസ് ഇ ആണ്, മൊത്തം 360. അതിൽ നിന്ന് സി എന്ന് പോയി കഴിഞ്ഞാൽ അതാണ് ഈ ഡി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഹാഫ് എന്ന് പറയുന്നത് ഡി ബൈ ടു ആണ്. അതായത് 180 മൈനസ് സി ബൈ ടു എന്ന് പറയുന്നത് ഡി ബൈ ടു ആണ്. അപ്പൊ ശരിക്കും ഈ ആംഗിൾ, ഈ എക്സ് പ്ലസ് എന്ന് പറയുന്ന ആംഗിൾ, ഈ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്ന ആംഗിൾ ഏതിന്റെ, ഈ ആൾട്ടർനേറ്റ് ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആയിരുന്നു ഇവിടെ ഈ ആർക്കിന്റെ. ഇവിടെ ഈ ഞാനിന്റെ അല്ലെങ്കിൽ ഈ കോണിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയാം. അപ്പോ ഇവിടെ ഈ കോൺ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആൾട്ടർനേറ്റ് ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അതിന്റെ വഴിയാണ്. ശരി, 180 മൈനസ് ഡി ബൈ ടു എന്ന് പറയുന്നത് ഡി ബൈ ടു ആണ്, ഈ ഇതിന്റെ ഡി ബൈ ടു ആണ്. അതും ഒരു റിസൾട്ടാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ കുറേയധികം റിസൾട്ടുകൾ നമുക്ക് പറയാൻ പറ്റും. എക്സാമിനേഷൻ ചോദിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ തിരിച്ച് പറഞ്ഞു കൊണ്ടുപോയി എഴുതണം. ഈ ഐഡിയ എല്ലാം ഇതെങ്ങനെ പ്രൂവ് ചെയ്യും, എന്താണ് റിസൾട്ട്, എന്താണെന്നുള്ളത് ഓർത്തു വെക്കുക. സ്റ്റെപ്പൊക്കെ നമ്മൾ തന്നെ തരിക. ഓക്കെ.